വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സേഫ് ആയിട്ടും ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ റോൾ സമൂസ? ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും? ആ ഒരു ഫീലിംഗ് ഒക്കെ ടോട്ടലി ഡിഫറെന്റ് അല്ല. ആ ഒരു ഉരുളൻകിഴങ്ങിന്റെ മിക്സും അതിന്റെ കൂടെ ആ ഒരു കോഴിമുട്ടയുടെ പീസും കൂടി വെച്ച് കടിക്കുമ്പോൾ കിട്ടിയ ഒരു ഫീൽ ടോട്ടലി ഡിഫറെന്റ് അല്ലേ? എനിക്കിത് ട്രൈ ചെയ്തിട്ടുള്ള ഒരു മെസ്സേജ് ഒക്കെ കിട്ടിയിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടു, അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ഒരുപാട് താങ്ക്സ് ഉണ്ട് നിങ്ങൾ ഓരോരുത്തരോടും. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മിസ്സാക്കാൻ പാടില്ലാത്ത ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. മാത്രമല്ല ഈ ഒരു വീഡിയോ, നമ്മുടെ റോൾ സമൂസയുടെ വീഡിയോ മിസ്സായവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ടും കാണാം. ഈ ഒരു ടേസ്റ്റ് മിസ്സാക്കാതെ മുകളിൽ ആ ഒരു ലിങ്ക് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വീഡിയോ കാണാവുന്നതേ ഉള്ളൂ. മാത്രമല്ല ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് അറിയാവുന്നവർക്കും കൂടി ഉറപ്പായിട്ടും ഷെയർ ചെയ്യണം. കാരണം എന്ത് നല്ല കാര്യമായാലും അത് നമ്മളിൽ മാത്രം ഒതുക്കാണ്ട് നമുക്ക് അറിയാവുന്നവർക്കും കൂടി ഷെയർ ചെയ്ത് അവരുടെ ഒരു സന്തോഷം കൂടി കാണുമ്പോഴല്ലേ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നല്ല നല്ല റെസിപ്പീസ് എന്ന് മാത്രമല്ല നല്ല നല്ല എന്ത് കാര്യങ്ങളായാലും നമുക്ക് അറിയാവുന്നവർക്കും കൂടി ഉറപ്പായിട്ടും ഷെയർ ചെയ്യണം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമല്ല അതിന്റെ തൊട്ടടുത്തൊരു ബെല്ലിന്റെ ഐക്കൺ കാണും, അതും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം അപ്പോൾ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റ്ലി നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുള്ളൂ. അപ്പൊ ആരും വീഡിയോസ് മിസ്സാക്കാൻ പാടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ ഒരു എന്താ പറയാ സപ്പോർട്ട്. എന്റെ ആക്ച്വലി ഈ ഒരു സംസാരിക്കുന്നതിന്റെ പിന്നിലുള്ള എനർജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ പേര് ചോദിക്കാറുണ്ട്. അപ്പൊ ആ ഒരു എനർജി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടും ഈ ഒരു ഇഷ്ടം തന്നെയാണ്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളൊരു ഇഷ്ടം സപ്പോർട്ടൊക്കെ പ്രകടിപ്പിക്കാൻ ആകെ കൂടിയിട്ടുള്ള വഴികൾ എന്താ? സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, റെസിപ്പീസ് ഒക്കെ എല്ലാവരായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾസ് കമന്റ്സ് സജഷൻസ് ഒക്കെ തരാം. ഇതൊക്കെ തന്നെയല്ല. അപ്പൊ ഉറപ്പായിട്ടും ഈ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഞങ്ങൾ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എനിക്ക് ആക്ച്വലി ഞാൻ കഴിഞ്ഞ തവണത്തെ റോൾ സമൂസ ഇട്ടപ്പോൾ എനിക്ക് കുറച്ച് റിക്വസ്റ്റ് കിട്ടിയിരുന്നു എന്തെങ്കിലും ഒരു നോൺ വെജ് റെസിപ്പി കാണിക്കുമെന്ന്. വെജിറ്റേറിയൻസ് ആരും വീഡിയോ ഒന്ന് ഓഫ് ചെയ്തിട്ട് പോവല്ല, ഞാൻ ഇന്ന് നോൺ വെജ് റെസിപ്പിയാണ് കാണിക്കണേന്ന് വെച്ചിട്ട് നിങ്ങൾക്കും ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യാം. ഇതിലത്തെ നോൺ വെജ് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് നിങ്ങൾക്കും ഈ ഒരു സെയിം മെത്തേഡ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ മെത്തേഡ് ഉറപ്പായിട്ടും കാണാം. അപ്പൊ ആരും വെജിറ്റേറിയൻസ് ആരും എഴുന്നേറ്റ് പോവരുത് കേട്ടോ. അപ്പൊ നോൺ വെജ് ആണ് ഉണ്ടാക്കണേന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇത് ആക്ച്വലി ഒരു സ്നാക്ക് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നർ ആയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം അത് കുറച്ച് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ ഒരു ഇന്ത്യൻ സ്പൈസസും ബാക്കി അല്ലാത്തതൊക്കെ കൂടി ചേർത്തുണ്ടാകുന്ന ഒരു ഫ്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പേര് നിങ്ങൾ തന്നെ ഇട്ട് തീരുമാനിച്ചു. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ ഒട്ടും വൈകിക്കുന്നില്ല. ഈ ഒരു ഫ്യൂഷൻ സ്നാക്കെന്നോ ഡിന്നർ റെസിപ്പിന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. ഇത് എങ്ങനെ ഉണ്ടാക്കിയിരിക്കണെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വന്നാലോ. എങ്ങനെയാണ് ഇത്രയും ടെംപ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. ഇത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ സ്നാക്ക് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നർ ആയിട്ട് വരെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കാരണം അതിൻ്റെ ഒരു ഫില്ലിംഗ് അങ്ങനെയാണ്. അപ്പോൾ ഇതിനെ വേണമെങ്കിൽ നമുക്കൊരു ഫ്യൂഷൻ സ്നാക്ക് എന്ന് പറയാം. കാരണം നമ്മുടെ സ്പൈസസും അതുമാതിരി അല്ലാത്ത ഇൻഗ്രീഡിയൻസും ഒക്കെ ചേർത്തിട്ടൊരു മിക്സ് രൂപത്തിലാണ് നമ്മൾ ഇതിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കേണ്ട എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു വീട്ടിലത്തെ അംഗങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ കൂട്ടിയെടുക്കാം. അപ്പൊ ഞാൻ രണ്ട് ചെറിയ ഉരുളൻകിഴങ്ങ് നന്നായി പുഴുങ്ങി നന്നായി ഉടച്ചെടുത്തതാണ്. അത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം മൊസറല്ല ചീസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. നമുക്കിതൊക്കെ വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂണോളം നമ്മുടെ ഗാർലിക് പൗഡറാണ് കേട്ടോ. അതും വീട്ടിലില്ലെങ്കിൽ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ പാനിൽ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് ചൂടാക്കി നന്നായി ഡ്രൈ ആക്കി എടുത്ത് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂണോളം മുളക് പൊടിയാണ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം പാലും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പതാ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ലോണം എല്ലായിടത്തേക്കും മിക്സ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം.
അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ആണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം 1/2 സബോള ചെറുതാക്കി അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് സോട്ടായി കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത് ചിക്കന്റെ ബോൺലെസ് പീസസ് ആണ് കേട്ടോ. ഞാൻ എന്താ ഈ കാണുന്ന ചെറിയ ബൗളിലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ചിക്കൻ പീസസ് ബോൺലെസ് ആയിരിക്കണം കേട്ടോ. അത് വളരെ ചെറുതായിട്ട് ഇതുപോലെ ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, കാരണം ബോൺലെസ് ആണ്. പിന്നെ നമ്മൾ വളരെ ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ചിക്കൻ ഏകദേശം 1/4 വേവാകുമ്പോൾ ഞാൻ ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഏകദേശം ഒരു ചിക്കൻ 1/4 വേവാകുമ്പോൾ വേണം കേട്ടോ നമ്മൾ ഈ അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നൊരു കുറച്ച് സെക്കൻഡ് നേരത്തേക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒപ്പം നമ്മൾ ഇടയിൽ വെച്ചിട്ട് കൊടുത്ത വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി നല്ലൊരു ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു മണമാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ കൂടി ആഡ് ചെയ്യാണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 1/2 ക്യാപ്സിക്കം ആണ് കേട്ടോ. 1/2 ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതാണ്. അപ്പൊ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മസാലകളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുള്ള മാതിരി എരിവൊക്കെ നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടേ കുറയ്ക്കുക എങ്ങനെയാണെന്ന് ചെയ്യാം. അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയുടെ പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത് പിസ്സ സോസ് ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഇൻസ്റ്റന്റ് ആയിട്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടും സമയം എടുക്കാണ്ട് തന്നെ പിസ്സ സോസ് വീട്ടിലുണ്ടാക്കി എടുക്കാമെന്ന് ഞാൻ ഓൾറെഡി മുമ്പ് ഒരു വീഡിയോയിൽ ഒരു റെസിപ്പിയിൽ കാണിച്ചിരുന്നു. അപ്പൊ കാണാത്തവർക്ക് അത് ഉറപ്പായിട്ടും കാണാം. അപ്പൊ ഞാൻ ഇതിലേക്ക് 2 ടീസ്പൂൺ പിസ്സ സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നോക്കിയിട്ട് എക്സ്ട്രാ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സത്യം പറയാലോ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പൊ നമ്മുടെ സ്നാക്കിനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ ഈ സ്നാക്ക് ഷേപ്പ് ചെയ്തെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു കാര്യം കൂടി ചെയ്ത് വെക്കാം. വേറെ ഒന്നല്ല, ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് വെതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ ആ ഒരു നേരം കൊണ്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പൊട്ടാറ്റോന്റെ മിക്സിൽ അത് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് മിക്സ് ചെയ്ത് വെക്കുകയായാലും അതൊരു മിനിമം 10 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതായിരിക്കും നമ്മുടെ ആ ഒരു റെസിപ്പിക്ക് ടെക്സ്ചർ കൊണ്ടും ടേസ്റ്റ് കൊണ്ടും ഗുണം ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലേറ്റ് സൺഫ്ലവർ ഓയിലൊക്കെ തേച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ പൊട്ടാറ്റോ മിക്സ് ചെയ്യുന്നത് ഇതുപോലെ ഒരു ചെറിയ പോർഷൻ എടുത്തിട്ട് ഞാനിവിടെ ഷേപ്പ് ചെയ്ത് കാണിക്കുന്ന പോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതായത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ നടുഭാഗം ഇതുപോലെ ഒന്ന് കുഴിച്ചെടുക്കാം. അതുപോലെ അറ്റൊക്കെ ഇങ്ങനെ ഒരു തിണ്ട് പോലെ ആക്കി എടുക്കാം. എന്നിട്ട് നടുവിൽ നന്നായിട്ട് ഡീപ്പായിട്ട് നമുക്കൊന്ന് കുഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു നടുഭാഗത്താണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കന്റെ ഫില്ലിംഗ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോണത്. അങ്ങനെ ഞാൻ ഇതെല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ക്ലിയർലി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, ജസ്റ്റ് നടുഭാഗം ഇതുപോലെ ഒന്ന് ജസ്റ്റ് കുഴിച്ചു കൊടുക്കുക. എന്നിട്ട് സൈഡ് ഒരു തിണ്ട് പോലെ ആക്കി എടുക്കുക. നമ്മൾ വെക്കാൻ പോണ ഫില്ലിംഗ് കറക്റ്റ്ലി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കന്റെ ഫില്ലിംഗ് നമുക്ക് ഇതിൽ ഓരോന്നിലും ഇട്ട് കൊടുക്കാം. ഇത് ആക്ച്വലി ഞാനൊരു റിക്വസ്റ്റിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു നോൺ വെജ് റെസിപ്പി ആയിട്ട് തന്നെ കാണിക്കുന്നത്. ഇത് വെജിറ്റേറിയൻസിന് ഈ ഒരു ഫില്ലിങ്ങിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇവൺ പനീറൊക്കെ ആയാലും ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കി എൻജോയ് ചെയ്യാം. അപ്പൊ ആരും വിഷമിക്കരുത്. വെജിറ്റേറിയൻസിന്റെ അടുത്ത് പ്രത്യേകം പറയാ, എനിക്കിത് കഴിക്കാൻ പറ്റില്ലോ എന്ന് ആലോചിച്ച് ആരും ഉണ്ടാക്കാണ്ടിരിക്കരുത്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് ഞാൻ മോസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി മോസറല്ല ചീസ് ഇല്ലല്ലോ എന്ന് ആലോചിച്ച് ആരും വിഷമിക്കരുത്. വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലത്തെ ചേരുവകൾ വെച്ചിട്ട് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇനി ഞാൻ ഇതിന്റെ
മുകളിലേക്ക് നമുക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള പിസ്സ സോസ് ഇല്ലേ, അതും കൂടി ജസ്റ്റ് ഇതുപോലെ ഇട്ടിച്ചു കൊടുക്കാം. ആക്ച്വലി ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ശരിക്കും നമ്മുടെ ഈ ഒരു സ്നാക്കിന് എക്സ്ട്രാ ഫ്ലേവറാണ് തരാൻ പോണേട്ടോ. അപ്പോൾ അതാരും മിസ്സാക്കരുത്. ഇനി ഇതിന്റെ മുകളിൽ ഞാൻ കുറച്ച് ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോന്റെ റെസിപ്പി ആയാലും ഞാൻ മുന്നേ ഇട്ടുണ്ട്. ആ ഒരു ഒറിഗാനോ നമുക്ക് വീട്ടിൽ നമ്മുടെ പറമ്പിലുള്ള ചെടികൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഒറിഗാനോ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒറിഗാനോ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് നമ്മുടെ വറ്റൽമുളക് ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് ജസ്റ്റ് ഇതുപോലെ എല്ലാത്തിൻ്റെയും മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇതിന്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു വളരെ ടെംപ്റ്റിംഗ് ആയിട്ടുള്ള സ്നാക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ചൂടാക്കാൻ വെച്ചിട്ടുള്ള ഒരു പാൻ നല്ലോണം ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്നാക്കിന്റെ പ്ലേറ്റ് നമുക്ക് ഇതിലേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ച് ഏകദേശം ഒരു 20 മിനിറ്റ് നേരത്തോളം മീഡിയം ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 20 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ സംഭവം അവിടെ കുക്കായിട്ടുണ്ട്. ചീസൊക്കെ നല്ലോണം മെൽറ്റ് ആയിട്ട് ആ ഒരു പൊട്ടറ്റോന്റെ മിക്സില്ലേ, അത് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ആയതുകൊണ്ട് അതിന്റെ പുറം ഭാഗം ഒന്ന് ചെറിയ ക്രിസ്പി ടെക്സ്ചറിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഉള്ളിലത്തെ സോഫ്റ്റ്നെസ് ഒക്കെ അതുപോലെ തന്നെയുണ്ട്. ഭയങ്കര ടെംപ്റ്റിംഗ് ആണ് കേട്ടോ ഇതിന്റെ ഒരു മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തുറക്കുമ്പോൾ ഒരു മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇരിക്കുക. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു ഫ്യൂഷൻ സ്നാക്ക്? അപ്പോ ഈ ഒരു റെസിപ്പി സ്നാക്കായോ ഡിന്നറായോ ഏത് രീതിയിലായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. ആരും ഈ ഒരു ടേസ്റ്റ് മിസ്സാക്കുന്നത്, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ വെജിറ്റേറിയൻസിനായാലും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കി എൻജോയ് ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ ആരും മിസ്സാക്കരുത്. നിങ്ങൾക്ക് അറിയാവുന്നവർക്കും ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യണം. പതിവ് മാതിരി നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ്സും മെസ്സേജസും ഒന്നും അയക്കാൻ മറക്കരുത്.